Hello viewers. നമ്മുടെ മൊബൈലിൽ നമുക്ക് ഇഷ്ടപ്പെട്ട വീഡിയോ റിംഗ്ടോൺ ആയിട്ട് എങ്ങനെ സെറ്റ് ചെയ്യാം എന്നതിനെക്കുറിച്ചാണ് ഈ വീഡിയോ. ഈ വീഡിയോ ഫുൾ ആയിട്ട് കാണുക. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ ഡിസ്ലൈക്ക് ചെയ്യുക. എന്തുകൊണ്ടാണ് ഇഷ്ടപ്പെടാത്തതെന്ന് കമന്റ്സ് കൂടി ചെയ്യുക. ആ തെറ്റുകൾ വരാതിരിക്കാൻ ശ്രമിക്കാൻ വേണ്ടിയിട്ടാണ്. ഇതുവരെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തില്ലെങ്കിൽ റെഡ് കളർ ബട്ടൺ ക്ലിക്ക് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്യുക. കൂടെയുള്ള ബെൽ സിംബൽ ക്ലിക്ക് ചെയ്ത് നോട്ടിഫിക്കേഷൻ ഓൺ ചെയ്യുക. നമ്മൾ അപ്ലോഡ് ചെയ്യുന്ന പുതിയ വീഡിയോകൾ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ ആയിട്ട് വരുന്നതാണ്. TR മൊബൈൽ മീഡിയ എന്ന ഫേസ്ബുക്ക് പേജും ലൈക്ക് ചെയ്യുക. VYNG വീഡിയോ റിംഗ്ടോൺസ് എന്ന് പറഞ്ഞ ഒരു ആപ്ലിക്കേഷനാണ്, പ്ലേ സ്റ്റോറിൽ കിട്ടുന്നതാണ്. ഇത് ഓപ്പൺ ചെയ്യുമ്പോൾ പെർമിഷൻ ഇത് സെറ്റ് എന്ന് പറഞ്ഞ ഓപ്ഷൻ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ എല്ലാം അലോ ചോദിക്കും. അലോ കൊടുക്കുക. അതേപോലെ തന്നെ ഓഡിയോ എനേബിൾ ചെയ്യുക. എല്ലാം കഴിഞ്ഞു കഴിഞ്ഞാൽ ഓൾ സെറ്റ് എന്ന് പറഞ്ഞ ഓപ്ഷനിൽ ക്ലിക്ക് ചെയ്യുക. ഇതിൽ നമ്മുടെ ഫോൺ നമ്പർ ടൈപ്പ് ചെയ്ത് കൊടുക്കണം. വെരിഫൈഡ് ആയി കണ്ടിന്യൂ എന്ന ഓപ്ഷനിൽ ക്ലിക്ക് ചെയ്യുക. ഓപ്പൺ ആകുമ്പോൾ ഇങ്ങനെയാണ് ഉണ്ടാവുക. മൈ റിംഗ്ടോൺസ്, ബോളിവുഡ്, പഞ്ചാബി, ലിറ്റിൽ, K-pop, അങ്ങനെ ഒരുപാട് ഓപ്ഷൻസ് ഉണ്ട്. ഇതില് ബോളിവുഡ് സോങ്സ് വരും. നിങ്ങൾക്ക് ഇത് സെലക്ട് ചെയ്ത് സെറ്റ് ചെയ്യാം ഉണ്ടാവും. ഇതില് സെറ്റ് ദ വീഡിയോ എന്ന് പറഞ്ഞ ഓപ്ഷൻ ഉണ്ട്. ഇത് സെറ്റ് ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ റിംഗ്ടോൺ ആയിട്ട് ഇത് സെറ്റായി. ഇത് ടെസ്റ്റ് ചെയ്ത് നോക്കണമെങ്കിൽ ടെസ്റ്റ് ചെയ്ത് നോക്കാം. ഇങ്ങനെയായിരിക്കും കോൾ വരുന്ന സമയത്ത്. അതേപോലെ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട വീഡിയോ സെറ്റ് ചെയ്യണമെങ്കിൽ ഈ റിംഗ്ടോൺ നിങ്ങൾക്ക് വേണ്ട, ഞങ്ങളുടെ മൊബൈലിലുള്ള റിംഗ്ടോൺ മതി അങ്ങനെ പറഞ്ഞു കഴിഞ്ഞാൽ ക്യാൻസൽ സെറ്റ് എന്ന് പറഞ്ഞ ഓപ്ഷൻ ക്ലിക്ക് ചെയ്യുക. അത് കഴിഞ്ഞ് ബാക്കിൽ പോവുക. ഇവിടെ മൈ വീഡിയോസ് എന്ന് പറഞ്ഞ ഓപ്ഷൻ ഉണ്ടാവും, ഇല്ലെങ്കിൽ ഈ ക്യാമറ ഐക്കൺ ഉണ്ടാവും. ക്യാമറ ഐക്കൺ ക്ലിക്ക് ചെയ്യുക. ഇവിടെ അപ്ലോഡ് വീഡിയോസ് എന്ന് പറഞ്ഞ ഓപ്ഷൻ ഉണ്ടാവും. അത് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ അലോ ചോദിക്കും. നമ്മുടെ മൊബൈലിലുള്ള വീഡിയോസ് എല്ലാം ഡിസ്പ്ലേ ആവും. അതിൽ നിങ്ങൾക്ക് ഏത് വീഡിയോ സെറ്റ് ചെയ്യാം. ഞാൻ ഈ വീഡിയോ സെലക്ട് ചെയ്യാണ്. ഇപ്പോ ഇത് സെറ്റ് ചെയ്തു. അപ്പോ മൈ വീഡിയോ സെറ്റ് എന്ന് പറഞ്ഞ ഓപ്ഷൻ വന്നു. ഇതിൽ ടെസ്റ്റ് കോൾ എന്ന് പറഞ്ഞ ഓപ്ഷൻ ഉണ്ട്. ടെസ്റ്റ് കോൾ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ആ വീഡിയോന്റെ ഇങ്ങനെയായിരിക്കും വരുന്നത്. കോൾ വരുന്ന സമയത്ത് ഇങ്ങനെയായിരിക്കും. അതേപോലെ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട വീഡിയോകൾ സെറ്റ് ചെയ്യാം. ഇതിൽ ഒരു ഓപ്ഷൻ കൂടി മാറ്റാനുണ്ട്. നമ്മളുടെ മൊബൈൽ സെറ്റിംഗ്സിൽ പോവുക. അത് സൗണ്ട് എന്ന് പറഞ്ഞ ഓപ്ഷൻ ഉണ്ടാവും, അല്ലെങ്കിൽ റിംഗ്ടോൺ എന്ന് പറഞ്ഞ ഓപ്ഷൻ ഉണ്ടാവും. അത് ഓപ്പൺ ചെയ്യുക. ഇതിൽ റിംഗ്ടോൺ എന്ന് പറഞ്ഞ ഓപ്ഷൻ ഉണ്ടാവും. ചിലരുടെ മൊബൈലിൽ ഈ സോങ്സും കൂടിയിട്ടും ഈ നമ്മൾ ഓൾറെഡി സെറ്റ് ചെയ്തിരിക്കുന്ന റിംഗ്ടോണും കൂടിയിട്ട് മിക്സ് ആയിട്ട് വരും. ആ ഡിസ്റ്റർബൻസ് വരാതിരിക്കാനാണ് ഇത് നോൺ എന്ന് പറഞ്ഞ ഓപ്ഷൻ സെറ്റ് ചെയ്ത് കഴിഞ്ഞാൽ ആ റിംഗ്ടോണിന്റെ സൗണ്ട് അതിൽ വരില്ല. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക, ഇഷ്ടപ്പെട്ടെങ്കിൽ ഡിസ്ലൈക്ക് ചെയ്യുക. ഈ വീഡിയോയെ കുറിച്ചുള്ള അഭിപ്രായം കമന്റ്സ് അയക്കുക. എന്തുകൊണ്ടാണ് ഡിസ്ലൈക്ക് ചെയ്തതെന്നുള്ളതും കമന്റ്സ് ചെയ്യുക. നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക. കൂടെയുള്ള ബെൽ സിംബിൾ ക്ലിക്ക് ചെയ്ത് നോട്ടിഫിക്കേഷൻ ബാർ ഓൺ ചെയ്യുക. താങ്ക് യു ഫ്രണ്ട്സ്. ഇനി പുതിയ വീഡിയോയിൽ കാണാം.